നമസ്കാരം. കോളേജ് കാലത്തിന്റെ ഓർമ്മകൾ ആസ്വദിക്കാത്തവരായി ആരും കാണില്ല. പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജ് പ്രേതങ്ങളുടെയും ആത്മാക്കളുടെയും വാസസ്ഥലമാണെന്ന് കേട്ടാൽ ഒന്ന് ഞെട്ടില്ലേ? ഞെട്ടും, ഉറപ്പായും ഒന്ന് ഞെട്ടും. പഠിച്ചിറങ്ങിയ ക്ലാസ്സും വരാന്തയും കാൻറ്റീനും എല്ലാം നമ്മുടെ മാത്രമല്ല പ്രേതത്തിൻ്റെയും കൂടി ഏരിയയാണെന്ന് അറിഞ്ഞാൽ എന്തായാലും ഞെട്ടും. ഇതാ ഇന്ത്യയിൽ അസാധാരണമായ സംഭവങ്ങളും മറ്റും നടന്ന ആത്മാക്കൾ വസിക്കുന്ന ഇടമെന്ന പേരിൽ അറിയപ്പെടുന്ന കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എത്ര വലിയ ധൈര്യശാലിയാണെങ്കിൽ പോലും ഇവിടെ ഹമീർപൂരിലെ NIT ക്യാമ്പസിലെത്തിയാൽ ഒന്ന് ഭയക്കും. ഇവിടുത്തെ കൈലാഷ് ബോയ്സ് ഹോസ്റ്റലിലെ സി ബ്ലോക്ക് മിക്കവരുടെയും പേടി സ്വപ്നമാണ്. നാളുകൾക്ക് മുൻപ് ഇവിടെ ഒരു ആൺകുട്ടി ആത്മഹത്യ ചെയ്തതോടെയാണ് ഇവിടം പ്രേതബാധയുള്ള കലാലയങ്ങളുടെ ലിസ്റ്റിൽ ഇടം നേടിയത്. ആത്മഹത്യ ചെയ്ത ആ മുറിയിൽ കയറി ബ്ലൂടൂത്ത് ഓൺ ചെയ്താൽ ബോയ് ഹൂ ഡൈഡ് എന്ന ഒരു ഡിവൈസ് ഫോണിൽ കണക്ട് ആവുമത്രേ. പിന്നീട് മുറിയിൽ നിന്നും ഇറങ്ങിയാൽ അത് നഷ്ടപ്പെടുകയും ചെയ്യുമെന്നതാണ് ഇവിടുത്തെ അനുഭവസ്ഥർ പറയുന്നത്. കോളേജിൻ്റെ കെട്ടിടം കാണുമ്പോൾ തന്നെ ഒരു അസ്വാഭാവികത തോന്നിയാലും തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒന്നാണ് ഹൈദരാബാദിലെ കൈരത്താബാദ് സയൻസ് കോളേജ്. അസ്വാഭാവികമായി മരണങ്ങൾ നടന്നു എന്ന് എവിടെ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ശവശരീരങ്ങൾ ഇവിടെ ശരിയായി മറവ് ചെയ്തിട്ടില്ല. മാത്രമല്ല അസ്ഥികൂടങ്ങൾ എണീറ്റു നടക്കുന്നതും അലറിക്കരയുന്നതും വിചിത്രവുമായ ശബ്ദങ്ങളുമൊക്കെ ഇവിടെ പലരും കേട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി അറിയാനായി ഒരു കാവൽക്കാരനെ വെച്ചെങ്കിലും അയാളും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയായിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത്രയും മനോഹരമായി സംരക്ഷിക്കപ്പെടുന്ന പരിപാലിക്കപ്പെടുന്ന മറ്റൊരു ക്യാമ്പസ് ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ക്യാമ്പസിനുള്ളിൽ കയറിയാൽ ഇതേ അഭിപ്രായം എല്ലാവർക്കും കാണണമെന്നില്ല. ഇന്ത്യയിലെ പേടിപ്പിക്കുന്ന ക്യാമ്പസുകളിൽ ഇതിൻ്റെ സ്ഥാനം മുകളിൽ തന്നെയാണ്. 1886 കോളറ ബാധിച്ചു മരിച്ച ആലിസ് റിച്ച്മാൻ എന്ന സ്ത്രീയാണ് ഇവിടുത്തെ പേടിപ്പിക്കുന്ന സാന്നിധ്യം. അവരുടെ ശവകുടീരം ഈ ക്യാമ്പസിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്ത ബോളിവുഡ് നടി പ്രീച്ചി സിൻഡയുടെ കോളേജ് എന്ന നിലയിൽ പ്രസിദ്ധമായ ഇടമാണ് ഷിംലിലെ സെൻറ് ബീഡ്സ് കോളേജ്. കോളേജിലെ ഡൈനിങ് ഹാളിൽ നിന്നും തുടർച്ചയായി കേൾക്കുന്ന വിസിലുകളും മറ്റു ശബ്ദങ്ങളും ഒക്കെയാണ് ഈ കോളേജിനെ പേടിപ്പിക്കുന്ന ഇടമാക്കി മാറ്റുന്നത്. അലഹബാദ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പെൺകുട്ടികൾക്കായുള്ള കോളേജിലാണ് പ്രേതബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അലഞ്ഞു തിരിഞ്ഞു നടക്കുമെങ്കിലും അതത്ര ഉപദ്രവകാരിയല്ല എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ പ്രേതകഥകൾക്ക് പേരുകേട്ട ഇടമാണ് കൊൽക്കത്ത. ഇവിടുത്തെ പല പൗരാണിക കെട്ടിടങ്ങളിലും പ്രേതങ്ങൾ വസിക്കുന്നു എന്നാണ് കരുതുന്നത്. അത്തരത്തിലുള്ള ഒരിടമാണ് സൽവാറൻ ഹോസ്റ്റിങ്സ് വസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന കൽക്കട്ട വിമൻസ് ഹോസ്റ്റൽ. ഇവിടെ പുതുവർഷത്തിൻ്റെ തലേന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ അദൃശ്യ സാന്നിധ്യം അനുഭവപ്പെടുമെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. തൻ്റെ ഫയലുകൾ തിരിഞ്ഞ് കോണിപ്പടികൾ കയറിയിറങ്ങുന്ന ഹെസ്റ്റിങ്സിൻ്റെ കാലടികൾ ശബ്ദം ഇവിടെ അറിയാമത്രേ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പേടിപ്പെടുത്തുന്ന കോളേജുകളിൽ ഒന്ന് എന്നറിയപ്പെടുന്നതാണ് ചെന്നൈയിലെ മദ്രാസ് ക്രിസ്ത്യൻ കോളേജ്. ഇവിടുത്തെ കെമിസ്ട്രി ലാബിൽ നിന്നും കേൾക്കുന്ന ശബ്ദങ്ങളാണ് ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെ ആരോ എടുക്കുന്ന ക്ലാസ്സും അതിൻ്റെ ശബ്ദങ്ങളും ഈ സ്ഥലത്തെ ഒരു പ്രേതബാധയുള്ള ഇടമാക്കുകയായിരുന്നു. ഒഴിഞ്ഞ ക്ലാസ് മുറിയെ പഠിപ്പിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകൻ്റെ ശബ്ദമാണിതെന്നാണ് പലരും പറയുന്നത്. ഒരു ശ്മശാനത്തിൻ്റെ മുകളിലായി ഉയർന്നിരിക്കുന്ന വിദ്യാലയമാണ് റൂർക്കലയിലെ NIT. ഇവിടുത്തെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നും മനുഷ്യൻ്റെ എല്ലുകളും മറ്റു വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ടത്രേ. കൂടാതെ ചില സമയങ്ങൾ ക്ലാസ് മുറികളിൽ നിന്നും മറ്റും പാത്രങ്ങൾ നിലത്ത് വീഴുന്ന ശബ്ദവും കേൾക്കാറുണ്ട്. മണിപ്പാലിലെ കസ്തൂർബ മെഡിക്കൽ കോളേജിനും ഇത്തരത്തിലുള്ള ഒരു കഥ പറയുവാനുണ്ട്. പല അവസരങ്ങളിലായി ഇവിടുത്തെ കോണിപ്പടികളിൽ നിന്നും ആത്മാക്കൾ കുട്ടികളെ പേടിപ്പിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പ്രേതം വേട്ടയായി 8-ാം നിലയിൽ എത്തിച്ചു എന്നാണ് കുട്ടികൾ പറയുന്നത്. എന്നാൽ ഇവിടെ 8-ാം നിലയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോളേജിനുള്ളിലെ ഒരു മുറി മാത്രമാണ് ഇവിടെ എത്തുന്നവരെ പേടിപ്പിക്കുന്നത്. ഈ മുറിയിൽ ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചിട്ടുണ്ട് എന്ന വിശ്വാസമാണ് ഇവിടുത്തെ ഭയത്തിന് പിന്നിലെ പ്രധാന കാരണം. അതിനെ തുടർന്നുണ്ടായ ഇവിടുത്തെ കഥകളും സംഭവങ്ങളുമാണ് ഈ സ്ഥലത്തെ ശ്രദ്ധേയമാക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.